ഒരു പക്ഷേയില്ല ആ ഇന്റർവ്യൂന് നീ പോണ്ട ഇനി അഥവാ കീർത്തിയച്ചിക്ക് ഒരു ജോലി വേണമെങ്കിൽ തന്നെ കാവ്യച്ചോട് പറഞ്ഞാ പോരെ പണി ജോലി ഈസി ആയിട്ട് തിരിച്ചു വാങ്ങിത്തല്ലേ ആ പിന്നല്ലാതെ ജോലി രാജിവെച്ചത് എടുത്തു ചാട്ടമായി പോയിന്ന് ഇപ്പൊ ഇവൾക്ക് തോന്നുന്നുണ്ടാവും അതാ വിളിക്കുന്നിടത്തല്ല ഇന്റർവ്യൂന് പോയി കളയാന്ന് വിചാരിക്കുന്നത് അല്ലേ നോക്ക് കീർത്തി ഇക്കാര്യത്തിന് ഒരു മാറ്റവും ഇല്ല നാളെ നീ ഇന്റർവ്യൂന് പോകുന്നില്ല ഞങ്ങളുടെ കൂടെ കല്യാണ നിശ്ചയത്തിന് വരുന്നു അത്ര തന്നെ നാളത്തെ നിശ്ചയത്തിന് തീരെ കുറച്ച് ബന്ധുക്കളെ ഉണ്ടാവൂ കല്യാണം ആഘോഷമായിട്ട് നടത്താനാ തീരുമാനം അതിനിനി അധിക ദിവസമില്ലല്ലോ ശരി ശരി വിശദമായിട്ട് ഞാൻ നേരിട്ട് ഒന്ന് ക്ഷണിച്ചോളാം അച്ഛമ്മ എന്നെ അന്വേഷിച്ചു എന്ന് ജോലിക്കാരി വന്ന് പറഞ്ഞു എന്താ അച്ഛമ്മ നിശ്ചയത്തിനിടാൻ എല്ലാവർക്കും കൊടുത്ത ഡ്രസ്സുകളൊക്കെ നന്നായിട്ടുണ്ട് പക്ഷേ കണ്ണന്റെ വേഷത്തിന്റെ കാര്യത്തിൽ മാത്രം എനിക്കെതിരെ അഭിപ്രായമുണ്ട് രണ്ട് ഡ്രസ്സുകൾ കണ്ണട്ടൻ എടുത്തു വെച്ചിട്ടുണ്ട് രണ്ടും നല്ലതാ അച്ഛമ്മ അതിലൊരു ഗോൾഡൻ കളർ ഷെർവാണി ഉണ്ട് അതെനിക്ക് തീരെ ഇഷ്ടമായില്ല മോളെ അവന് പക്ഷെ അത് നന്നായി പിടിച്ചമട്ട എനിക്കത് അത്ര മോശമായിട്ട് തോന്നിയില്ല അച്ഛമ്മ കാണാൻ ഭംഗിയില്ലെന്നല്ല മോളെ ഞാൻ പറഞ്ഞത് അവനത് ചേരില്ലെന്നാ നാളെ അവനതിടാൻ നീ സമ്മതിക്കരുത് അയ്യോ ഡ്രസ്സിന്റെ കാര്യത്തിലൊന്നും ഞാൻ അഭിപ്രായം പറഞ്ഞ കണ്ണട്ടൻ കേൾക്കില്ല ഡിസൈനർ പറയുന്നത് അനുസരിക്കും ആ ശീലം നീ മാറ്റണം നിനക്കറിയാവോ പല വലിയ നടന്മാരുടെയും ഡിസൈനർമാര് അവരുടെ ഭാര്യമാര് തന്നെയാ കുറേശ്ശെ കുറശ്ശെയായി ആ അവകാശം നീ പിടിച്ചെടുക്കണം അപ്പൊ പിന്നെ അവന്റെ കൂടെ നിനക്കും ലൊക്കേഷനിൽ പോവല്ലോ നിനക്കതിനൊക്കെയുള്ള കഴിവുണ്ടെന്ന് അച്ഛമ്മയ്ക്ക് അറിയാൻ പോലെ ലൊക്കേഷനിൽ പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല അച്ഛമ്മ എന്നാലും നാളെ അച്ഛമ്മ പറഞ്ഞ ഡ്രസ്സ് കണ്ണട്ടിനിടാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം ശ്രമിച്ചാ പോരാ അവനെ കൊണ്ട് നീ സമ്മതിപ്പിക്കണം കേട്ടല്ലോ ഞാൻ ഏറ്റച്ചമ്മേ അച്ഛമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത ഡ്രസ്സ് നാളെ കണ്ണേട്ടൻ ഇടില്ല പോരെ നീ എന്തിനാ എന്റെ ഷെർവാണി എടുത്തത് നാളെ ഇടണ്ടതല്ലേ ഞാനിതിന്റെ ഭംഗി നോക്കിയതാ നാളെ ഞാൻ ഈ ഡ്രസ് ഇടണമെന്നാണോ നീ പറയുന്നത് പുതിയത് രണ്ടെണ്ണം ശിവാനി വാങ്ങിയിരുന്നല്ലോ രണ്ടും കൂടി നോക്കിയപ്പോ ഇതാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നി ഇത് നിങ്ങൾക്ക് നന്നായി ചേരും ആഹാ അത്രയ്ക്ക് ചേരുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഇനി തന്നെ നോക്കട്ടെ എന്റെ സാരിയുടെ മുന്താണി ഇതേ നിറവാ നാളെ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നാ നല്ല മാച്ചായിരിക്കും മാച്ചോ നമ്മൾ തമ്മിലോ എന്തായാലും നമ്മൾ മാതൃകാ ദമ്പതിമാരായി നാട്ടുകാരെ പറ്റിക്കുകയാണല്ലോ ഡ്രസ്സിലും കൂടി ഇരിക്കട്ടെ ഒരു തട്ടിപ്പ് കൊള്ളാം അപ്പൊ നാളെ ഞാൻ ഇതിട്ട് നിന്റെ കൂടെ നടക്കണം അല്ലേ അതെ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടതാ നിനക്ക് ഇഷ്ടപ്പെട്ട ഈ ഷെർവാണി ഒരു കാലത്ത് ഞാൻ ഇടാൻ പോകുന്നില്ല അല്ലെങ്കിലും നല്ലതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലല്ലോ ശരിയാ അത് എന്റെ തലവരയാ അതുകൊണ്ടാണല്ലോ നല്ലൊരു ഭാര്യയെ പോലെ എനിക്ക് കിട്ടാത്തത് ഈ ഷെർവാണിയുടെ അവസ്ഥയാ എന്റേത് നല്ലൊരു ഷെർവാണി ചവിട്ടിക്കൂട്ടുന്ന പോലെ അല്ലേ നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ടും അത് തിരിച്ചറിയാതെ കാക്കപ്പൊന്നെ തേടി പോകുന്നത് അതേടി നിന്നെ അവഗണിച്ച് എന്റെ മനസ്സിനിണങ്ങിയ പെണ്ണിനെ തേടി പോകുന്നവനാ ഞാൻ ഇനിയും പോകും അതെങ്ങനെ പറ്റും മൗറീഷ്യസിലെ മധുവിധ മുടങ്ങിയതിന്റെ നിരാശയില് നിങ്ങളുടെ ഗേൾഫ്രണ്ട് നിങ്ങളെ കളഞ്ഞിട്ട് പോയില്ലേ അത് എന്നേക്കുമായിട്ടുള്ള ഇറങ്ങിപ്പോക്കാണെന്നാണോ നീ കരുതിയത് എങ്കിൽ തെറ്റി അവള് നാളെ തന്നെ വരും ശിവാനി അവളെ തിരിച്ചു കൊണ്ടുവരും നീ നോക്കിക്കോ നാളെ എൻഗേജ്മെന്റിന് നിന്നെക്കാളും തിളങ്ങാൻ പോകുന്നത് അവളായിരിക്കും നിങ്ങളൊരു മണ്ടന പൊള്ളയായ കഥാപാത്രങ്ങളെ തുടർച്ചയായി അവതരിപ്പിച്ച് സ്വയം വിട്ടിയായി തീർന്ന ഒരാൾ നമസ്കാരം നമസ്കാരം വാക്ക് പറഞ്ഞ പോലെ തന്നെ നേരത്തെ എത്തിയല്ലോ ഇവിടെ ഓരോരുത്തർ ഒരുങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ അതെയോ ഇരിക്കും കാപ്പി കുടിക്കാം
അയ്യോ കാപ്പിയൊന്നും വേണ്ട, ഞങ്ങൾ കുടിച്ചിട്ടാ വന്നത്. എന്ത് പരിപാടിയെ കാണിച്ചത്? രാത്രി വരെ ഉള്ളത് ഇവിടെ ഒരുക്കൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഏയ് അതല്ല, രാവിലെ മരുന്ന് കഴിച്ചിട്ട് ഇറങ്ങാന്ന് കരുതി, അത് ആഹാരം നേരത്തെ കഴിച്ചത്. അല്ല കീർത്തി മോള് വന്നില്ലേ? ഉണ്ടുണ്ട്, വന്നിട്ടുണ്ട്. ദേ അവിടെ ടാക്സിക്കാരനോട് തർക്കിച്ചോണ്ട് നിൽക്കുക. ഒറ്റ പൈസ പോലും വെറുതെ കളയുന്ന അവൾക്ക് ഇഷ്ടമല്ല. ആ ടാക്സിക്കാരന്റെ കാര്യം കട്ട പോകെ. പെൺകുട്ടികളായ അങ്ങനെ വേണം, കുടുംബത്തിന് വേണ്ടി പണം ലാഭിക്കുന്നതേ സമ്പാദിക്കുന്ന പോലെ തന്നെയാ. അനാവശ്യമായി കാണിക്കുന്ന ആർഭാടങ്ങൾ പലതും അഹങ്കാരമാണെന്ന് ഇവിടെ പലർക്കും ബോധ്യമായതേ കാവ്യമോള് വന്നു കയറിയതിന് ശേഷമാണ്. കാവ്യ പോലെ തന്നെയാ കീർത്തി. സിദ്ധു പറഞ്ഞെനിക്കറിയാം, ഇവിടുത്തെ ശിവ നേരാമണ്ണം ആയിരുന്നല്ലേ കീർത്തിമോളെ ഞാൻ ഈശ്വര മഠത്തിലെ മരുമകളാക്കിയനെ. എന്തു ചെയ്യാന്, അവന്റെ തലതിരിഞ്ഞു പോയതുകൊണ്ട് എനിക്ക് യോഗമില്ലാതെ ആയിപ്പോയി. പിന്നെ ഈ അവസരത്തിൽ പറയുന്നത് ഉചിതമാണോന്ന് എനിക്കറിയില്ല, എന്നാലും പറയുക, ശ്രീകുട്ടിയും നല്ല കുട്ടിയാ, എന്റെ മക്കളെ പോലെ തന്നെയാ എനിക്കവള്. ആ വീണ്ടും ആലോചിച്ചാലോ എന്ന് കാവ്യമോള് ചോദിച്ചിരുന്നു. വരട്ടെ നോക്കാം. കണ്ടു നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞു അമ്മാവൻ രാവിലെ തന്നെ സ്ഥലം വിട്ടു. എന്റെ ഭാര്യയുടെ സ്ഥാനത്ത് അമ്മാവൻ സങ്കല്പിച്ചത് മറ്റൊരു മുഖമായിരുന്നല്ലോ. സങ്കല്പിച്ച മുഖങ്ങളൊക്കെ മാഞ്ഞു പോയ സ്ഥിതിക്ക് ബോസിന്റെ പ്രണയഹംസം ഇവിടെ നിന്ന് മോങ്ങാതെ അകത്തേക്ക് ചെല്ലു. ചെന്ന് നിന്റെ ചേച്ചിയുടെ മുറിവേറ്റ മനസ്സിൽ ഓയിന്റ്മെന്റ് എന്തെങ്കിലും പുരട്ടി ആശ്വസിപ്പിക്കാൻ നോക്ക്. ഡോണ്ട് ഇൻസൾട്ട് എനിമോർ. നമ്മൾ ക്ഷണിച്ചിട്ട് നമ്മളെ അനുഗ്രഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന അതിഥികളെ പരിഹസിക്കരുത്. അതിഥികൾ വീടിന് പുറത്ത് മാത്രമല്ല അകത്തും നിൽപ്പുണ്ട്. ഇവിടെ ചുറ്റിക്കറങ്ങാതെ സിദ്ധു അകത്തേക്ക് ചെല്ല. ഒന്ന് നിന്ന്, നിങ്ങളുടെ നിപ്പും ഭാവമൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. സാധാരണ ഒരു ബോസ് സബോർഡിനേറ്റും തമ്മിലുള്ള ഒരു ബന്ധം അല്ല അതെന്നൊരു തോന്നൽ. എന്താ? അല്ല, നീയും നിന്റെ ചേച്ചിയെ പോലെ തന്നെ സുന്ദരിയാണല്ലോ. താങ്ക്സ്. മാന്യരായ ആളുകൾ പ്രശംസിക്കുമ്പോൾ അതിലൊരു സന്തോഷമൊക്കെ കാണും. പക്ഷെ വേറെ ചിലരുണ്ട്, ആരെ പറ്റി അവർ നല്ലത് ചിന്തിക്കുകയില്ല, പറയുകയില്ല. വർത്തമാനത്തിൽ നിറയെ മുള്ളും മുനയും നിറച്ചു വെക്കും. എന്നാലും അന്നേട്ട ജീവിതം പിടിച്ചടക്കാൻ ശ്രമിക്കുന്നവരെക്കാൾ ഭേദമാ ആ കൂട്ടര്, അല്ലേ? മനസ്സിലായില്ല. കുറച്ചു ദിവസം കഴിയട്ടെ, എല്ലാം മനസ്സിലായിക്കോളും. ഇവിടെ നടക്കുന്നത് വല്ലതും അമ്മ അറിയുന്നുണ്ടോ? ഈ കല്യാണം നിശ്ചയിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തി. നമ്മൾ കാണിക്കുന്നതിന്റെ പത്തിലൊരു അംശം ആത്മാർത്ഥത സിദ്ധാർത്ഥ് കാണിച്ചിരുന്നെങ്കിൽ എന്ത് നന്നായേനെ. ക്ഷണിച്ചു വന്നവരുടെ മുന്നിൽ വെച്ച് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ വേണ്ട. സിദ്ധു എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നേ? ഒരമ്മ എന്ന നിലയിൽ ഇതിൽ പരം ഗതികേട് എനിക്ക് വരാനില്ല. ഇതിലും ഭേദം ഞാൻ എന്റെ മകളെ ഒരു അനാഥന് വിവാഹം കഴിച്ചു കൊടുക്കായിരുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. സ്വന്തം എന്ന് പറയാൻ സിദ്ധുവിന് അമ്മാവൻ മാത്രമേ ഉള്ളൂ, നമുക്കെല്ലാം അറിയാവുന്നല്ലേ. ഇവൻ
അവനൊരു അമ്മാവനോട് നമ്മ സമ്മതിച്ചല്ലോ. എന്നിട്ട് എവിടെയാ അയാള്? എന്താ അമ്മാവൻ വരാത്തെന്ന് അമ്മ ഇവനോട് ചോദിച്ചോ? ആനന്ദൻ എന്താ വരാഞ്ഞത്? അത് പിന്നെ രാവിലെ നോക്കിയപ്പോ അമ്മാവനെ കണ്ടില്ല അച്ഛമ്മേ. നിന്റെ ചെറിയച്ഛനും ചെറിയമ്മയോ? പണ്ട് മുതൽക്കേ എന്റെ കാര്യത്തിൽ അവരൊന്നും താല്പര്യം കാണിച്ചിട്ടില്ലല്ലോ. വിളിച്ച് വിവരം പറഞ്ഞപ്പോ കല്യാണത്തിന് വരാൻ നോക്കാന്നാ പറഞ്ഞത്. ആചാരപ്രകാരം ജാതകക്കുറിപ്പ് കൈമാറാൻ പോലും ആരുമില്ല. എന്റെ മകളുടെ വിവാഹത്തെ കുറിച്ച് എനിക്ക് ചില സ്വപ്നങ്ങളുണ്ട്. ആചാരങ്ങളുടെ അകമ്പടി ഇല്ലാതെ തന്നെയാ നമ്മൾ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോയത്. എനിക്ക് സിദ്ധുവിനെ മാത്രം മതി. ഞങ്ങളുടെ ഇടയിൽ ബന്ധുക്കളുടെ ഇടനില വേണ്ട. ശിവാനി പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. പഴഞ്ചൻ ആചാരങ്ങളൊന്നും മാറ്റിവെച്ച സിദ്ധുവിന് വേണ്ടി ഞാൻ ജാതകക്കുറിപ്പ് കൈമാറിക്കോളാം. അതെങ്ങനെ ശരിയാവും? നീ പെൺകുട്ടിയുടെ ഏട്ടനല്ലേ. തർക്കം വേണ്ട. ഈ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. സിദ്ധുവിന്റെ കൂടെ ക്ഷണം സ്വീകരിച്ച കാവ്യമോളുടെ വീട്ടുകാരി ചടങ്ങിനെത്തിയിരിക്കുന്നത്. അതിന് സിദ്ധുവിന്റെ അമ്മയുടെ സ്ഥാനത്ത് സേതുവും മുത്തശ്ശന്റെ സ്ഥാനത്ത് കൃഷ്ണൻകുട്ടി ആശാനും നിൽക്കില്ലേ? അതിനെന്താ? ഒരാൺതരി ഇല്ലാത്ത എനിക്ക് സിദ്ധാർത്ഥനെ എന്റെ മകനായിട്ട് അംഗീകരിക്കാൻ 100 മനസ്സാ. ആരുമില്ലാന്നുള്ള തോന്നൽ ഇനി വേണ്ട. മോന്, അമ്മയും മുത്തശ്ശനും 3 അനിയത്തിമാരും ഉണ്ട്. സിദ്ധുവിന്റെ ജീവിതത്തിലൂടെ ഏതൊക്കെ പോസ്റ്റിലാ കാവ്യ കടന്നു പോകുന്നെന്ന് ഓർക്കുമ്പോ അതിശയം തോന്നുക. മോനെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ആന്റി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ സിദ്ധു അവളുടെ ഏട്ടനായി. പക്ഷെ കല്യാണം കഴിഞ്ഞാലോ സിദ്ധുവിന്റെ ഏട്ടത്തിയമ്മയാവില്ലേ അവള്? അതൊന്ന് സാരമില്ല ഏട്ടാ. സിദ്ധു ഏട്ടത്തിയമ്മേന്ന് വിളിക്കുമ്പോ ഏടത്തിയമ്മ തിരിച്ച് ഏട്ടാന്ന് വിളിച്ച പ്രശ്നം തീർന്നില്ലേ? ട്വിസ്റ്റ് കലക്കിയല്ലേ. ഞൊടിയുടെ കൊണ്ട് കാമുകി കാമുകന്റെ അനിയത്തിയായി മാറി. അത് മാത്രല്ല ഏട്ടാ, ഇനി കല്യാണത്തിന് എന്റെ താലി മുറുക്കാനുള്ള അവകാശം എടത്തിയമ്മയ്ക്ക. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. എന്നോടുള്ള അസൂയ കാരണം പ്രാഗിക്കൊണ്ടാവും എടത്തിയമ്മ അത് ചെയ്യാം. ചെയ്യുന്നത് എങ്ങനെയായാലും ആ താലിക്ക് നല്ല മുറുക്കം കാണും. നീ നിന്റെ ഏട്ടനും ചേർന്ന് കിട്ടിയതുപോലെ അയഞ്ഞതാവില്ല. എനിക്ക് പറ്റിയതുപോലെ നിനക്കതൊരു കുടുക്കായി മാറരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. വരുന്നുണ്ടോ നോക്കിയേ? എന്തിന്? പറയാം, നീ ഒന്ന് വാച്ച് ചെയ്യ. എൻഗേജ്മെന്റിന്റെ സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഏട്ടത്തിയമ്മ എല്ലാവരുടെ മുൻപിലും നാണം കെടാൻ പോന്നു. ദാറ്റ്സ് ഓൾ.
കാവ്യമോളുള്ളതുകൊണ്ട് ഇന്ന് ഒരിടത്തും എൻ്റെ കണ്ണെത്തേണ്ടി വന്നില്ല. ഞാൻ പറയുന്നതിന് മുമ്പ് ഒക്കെ റെഡിയാവും. ഇന്നൊറ്റ ദിവസം കൊണ്ട് മരുമോളെ കുറിച്ചുള്ള അച്ഛമ്മയുടെ അഭിമാനം മുഴുവൻ തേഞ്ഞുമാഞ്ഞു പോവും. കണ്ടോ, കീർത്തി, സ്നേഹിച്ച പെണ്ണിനെ അനിയത്തിയായി കാണേണ്ടി വരുന്ന ഗതികേട് ഇനി ഒരു പുരുഷനും ഉണ്ടാവരുതെന്നോ എന്റെ പ്രാർത്ഥന. സാറെന്തിനാ എന്റെ അടുത്തേക്ക് വന്നത്? നമ്മൾ കണ്ടുമുട്ടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ തിരക്കിൽ നിന്ന് മാറി നിന്നത്. അന്വേഷിക്കരുതെന്ന് കരുതിയതാ, പക്ഷെ മനസ്സ് സമ്മതിച്ചില്ല. പാടില്ല സാർ, നമ്മൾ സംസാരിക്കുന്ന ശിവാനി കണ്ടാ അത് വലിയ പ്രശ്നവും. സാറ് പോയിക്കോളൂ. ഇനിയും തീരുമാനിക്കാൻ സമയമുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്റെ മനസ്സങ്ങനെ പറയുന്നില്ല സാർ. സാറ് പോണം. നീ എന്തിനാ എന്നിങ്ങോട്ട് വന്നത്? എന്റെ വിവാഹ നിശ്ചയം അനിയത്തിയുടെ സ്ഥാനത്ത് നിന്ന് ആസ്വദിക്കാൻ നിനക്ക് പറ്റൂ? പറ്റൂ. ഞാനിവിടെ വന്നത് എന്റെ കാവ്യച്ചിയുടെ നാത്തൂന്റെ എൻഗേജ്മെന്റിനാ. അതിനപ്പുറം ഒന്നും എന്റെ മനസ്സിലില്ല. ഒന്നും. ഏട്ടന്റെ അടുത്ത് ഇന്ന് മുഹൂർത്താവാറായെന്ന് പറ. അതിന് പൂജ കഴിഞ്ഞിട്ടില്ലല്ലോ. മണ്ടം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജീവിയുടെ അടുത്ത് പറ്റിക്കൂടാനാ ഞാൻ ഉദ്ദേശിച്ചത്. ഏട്ടന് ചിലപ്പോ ഇഷ്ടായില്ലെങ്കിലോ? ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എടാ, ഇടിച്ചു കേറി നിൽക്കണം. പയ്യെ പയ്യെ നിന്നെ ഇഷ്ടമായിക്കോളും. ശ്രീകുട്ടിയെ കാണുന്നില്ലല്ലോ. അതിവിനെ ഏട്ടാ. മതി, കൂടുതൽ അടുപ്പം വേണ്ട. ശിവാനി നിന്റെയും കൂടെ പെങ്ങളായതുകൊണ്ട് മാത്രമാണ് ഈ ചടങ്ങിൽ നിനക്ക് പ്രവേശനം തന്നത്. പക്ഷേ അത് എന്നോട് പറ്റിക്കൂടാനുള്ള ലൈസൻസ് ആയിട്ട് നീ കരുതണ്ട. പൂജിക്കാനുള്ള മോതിരങ്ങൾ കൊണ്ടുവരൂ. അയ്യോ, മോതിരം കാണുന്നില്ല. അയ്യോ, ഇതിലുണ്ടായിരുന്നാണല്ലോ. രാവിലെ ഞാൻ തന്നതിന് ശേഷം ഏട്ടൻ ബോക്സ് എവിടെയെങ്കിലും വെച്ചോ? ആരെങ്കിലും മോതിരം കാണിച്ചോ? ഇല്ല മോളെ, എന്റെ പോക്കറ്റിൽ തന്നെ ആയിരുന്നത്. രാവിലെ ഞാൻ തന്നതിന് ശേഷം ഏട്ടൻ ബോക്സ് എവിടെയെങ്കിലും വെച്ചോ? ആരെങ്കിലും മോതിരം കാണിച്ചോ? ഇല്ല മോളെ, എന്റെ പോക്കറ്റിൽ തന്നെ ആയിരുന്നത്. പരിഭ്രമിക്കണ്ട, അതെങ്ങും പോവില്ല. അതിവിടെ എവിടെങ്കിലും കാണും. എന്താ എല്ലാരും ഇങ്ങനെ നിക്കുന്നെ? എല്ലാരോടും മോദിനം തരാൻ പറ അച്ഛമ്മ. വാ വാ,
എല്ലാവരും തിരച്ചിലൊന്ന് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ബാഗും പേഴ്സും പരിശോധിക്കുന്ന ജോലി തുടങ്ങാൻ. അച്ഛമ്മ വലിയ അഭിമാനിയ. അതിഥികളുടെ ബാഗും മറ്റും പരിശോധിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞെന്നിരിക്കും. No problem, Shivani. I can handle the situation. പരിശോധനയ്ക്ക് എല്ലാവരും തയ്യാറാകുന്ന വിധത്തിൽ കാര്യങ്ങൾ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആഹാ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കായിരുന്നോ? അവിടെ എങ്ങും മോതിരം കാണുന്നില്ല. എന്തായാലും മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം നടന്നത് അപശകുനം തന്നെയാ. ഒരപശകനവും ഇല്ല. അധികം വൈകാതെ മോതിരം കണ്ടെത്തും. അതും ഈശ്വര മഠത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ പേഴ്സിൽ നിന്ന്. നിന്റെ പ്ലാൻ ആയിരുന്നു ഇത്? പിന്നല്ലാതെ. മോതിരം കാവ്യയുടെ പേഴ്സിലുണ്ട് ആന്റി. ഡൈനിങ് ടേബിളിന് മുകളിലിരിക്കുന്ന തൊണ്ടി മുതൽ ദൃക്സാക്ഷിയെ കാത്തിരിക്കുക. ആരൊക്കെ പടകൂട്ടി വന്നാലും നടക്കാനുള്ളത് നടന്നിരിക്കും.